Guys, welcome back to my channel Balavir Explanation Malayalam. അപ്പോൾ നമ്മൾ ഇന്ന് 571ാമത്തെ എപ്പിസോഡിന്റെ പാർട്ട് 4 ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കാം. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാണിനെ ഒറ്റയ്ക്ക് വിളിച്ചു പ്രിൻസിപ്പൽ മാഡം. അതിട്ട് അവളുടെ മുടിയിൽ നിന്ന് സ്ലൈഡ് എടുത്തിട്ട് ആ ബോൾ കുത്തിപ്പിടിച്ചു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ മാഡം എന്തൊക്കെയോ പറഞ്ഞപ്പോൾ എല്ലാവരും തെറിച്ച് പോയിട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് രോഹിത്തും കഴിഞ്ഞും പറയുന്നു, ഇച്ചിരി മുമ്പ് നീ മോണ്ടു ദ ഗ്രേറ്റസ്റ്റ് ലക്കാനിയല്ലേ, ഇപ്പം എന്നാ നീ സീറോയായിരുന്നു. അത് കഴിഞ്ഞ് മധു മുമ്പിലേക്ക് പോയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ സ്കൂളാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ഞാൻ കഴിഞ്ഞ സ്കൂളിൽ നിന്നെപ്പോലെ ഒരു കുട്ടീനെ എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ മധു ചോദിച്ചു എന്താ ചെയ്തതെന്ന്. അവനെ ആകാശത്തിൽ കൂടെ പറത്തിട്ടിട്ട് താഴേക്ക് ഒറ്റ ഇടലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൻ്റെ അകമാണ് കാണുന്നത്. അവിടെ എല്ലാ കുട്ടികളും പറയുകയാണ് നമ്മൾ ഫ്രീ പീരീഡിൽ ജയിച്ചെന്ന്. അപ്പോൾ ഫ്രീ പീരീഡാണ് എല്ലാ കുട്ടികളും വിചാരിച്ചത്. അപ്പം പ്രിൻസിപ്പൽ മാഡം വന്നു. അത് കഴിഞ്ഞ് മനു ചോദിച്ചു, ഇത് ഞങ്ങളുടെ ഫ്രീ പീരീഡ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന പീരീഡാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ഫ്രീ പീരീഡോ അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കണം എന്ന് ചോദിച്ചപ്പോൾ കളിക്കണം എന്ന് ചോദിച്ചപ്പോൾ കളർ എടുത്തിട്ട് മനുവിനോടൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ പ്രിൻസിപ്പൽ മാഡം അത് ശരിയായതുകൊണ്ട് അവനക്ക് ശിക്ഷ കൊടുത്തില്ല എല്ലാ കുട്ടികൾക്കും. മധുവിനോട് ചോദ്യം ചോദിച്ചപ്പം അത് തെറ്റിപ്പോയതുകൊണ്ട് എല്ലാ കുട്ടികളും കളറ് മുഖത്ത് വാരി തേച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മധുവിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അതും മധു തെറ്റായിട്ട് പറഞ്ഞു. അതുകൊണ്ട് എല്ലാ കുട്ടികളും വീണ്ടും തേച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ മാഡം പറയണം, നിങ്ങളിത് ഫ്രീ പീരീഡ് അല്ല, നിങ്ങൾക്കിത് പഠിക്കാനുള്ള സമയം, നിങ്ങൾ സ്കൂളിൽ എന്തിനാണ് വന്നത്, പഠിക്കാനല്ലേ എന്ന് ചോദിച്ചു. അപ്പം തന്നെ എല്ലാവരും പോയി. അവിടുന്ന് ഒറ്റ ഓട്ടമാണ്. പിന്നെ ഇതെല്ലാം ദുഷ്ടത കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.